പിന്നെ ഈ ഒരു മോളിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചിലപ്പോൾ പല ചാനലുകളിലും കാണാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അതിന് ശേഷം ഈ ഒരു മോളിന് കുറച്ച് ചേഞ്ചും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും റാപ്റ്റർ ഗെയിമിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഒരു കണ്ടൻറ്റും ഇല്ലാതെ ഇങ്ങനെ കുത്തിരിക്കുന്ന ഇടയിലാണ് നമ്മുടെ മല്ലു റൈഡേഴ്സിൻ്റെ ഒരു അടിമ്യന് വാട്സപ്പിൽ കോൾ ചെയ്യുന്നുണ്ട്. അതായത് 27-ാം തീയതിയാണ് അവരുടെ സെഡ് പ്രോ റിലീസ് ആവുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നൊരു റിവ്യൂ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്, സോ ഏതായാലും ഞാനാണെങ്കിൽ ഒരു കണ്ടൻറ് ഇല്ലാതെ ഇങ്ങനെ കുത്തിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ പെട്ടെന്നൊന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒരു മോളിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചിലപ്പോൾ പല ചാനലുകളിലും കാണാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അതിന് ശേഷം ഈ ഒരു മോളിന് കുറച്ച് ചേഞ്ചും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ താഴെ പോയിന്റ് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ റോഡ് ടു 6K. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വണ്ടീൻ്റെ ഇൻറ്റീരിയർ റിവ്യൂ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്? അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ഇൻറ്റീരിയർ റിവ്യൂ തന്നെയാണ്. പിന്നെ നമ്മുടെ മലയാളിസ്റ്റ് ഹൂഡാണ് ഇതിൻ്റെ മോഡലും സംഭവങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ വണ്ടിക്ക് 3 ആനിമേഷൻ കീ വരുന്നുണ്ട്. 1-ാമത്തെ ആനിമേഷൻ കീ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടിലുള്ള ആ ഒരു ബോണറ്റ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കുക ക്ലോസ് ചെയ്യുക. ആ ഒരു സംഭവമാണ് 1-ാമത്തെ ആനിമേഷൻ കീ. 2-ാമത്തെ ആനിമേഷൻ കീ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ മോഡുകളിലും ഇതേപോലെ തന്നെയാണ് 1-ാമത്തെ 2-ാമത്തെ ആനിമേഷൻ കീ വരുന്നത്. അതായത് സൈഡിലുള്ള ആ ഒരു എന്താ ലഗേജ് ബോക്സോ ആ ഡിക്കി സംഭവങ്ങളൊക്കെ ഓപ്പൺ ആവുക, ആ ഒരു സംഭവമാണ് 2-ാമത്തെ ആനിമേഷൻ കീ. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ആ ഒരു ഡ്രൈവർ ഡോറും ഓപ്പൺ ആണ്. ആ ഒരു സംഭവം നമ്മുടെ മല്ലു റൈഡേഴ്സ് ഈ ഒരു മോഡിന് കൊടുത്തിന്. പിന്നെ 3-ാമത്തെ ആനിമേഷൻ കീ എന്താണെന്ന് ഞാൻ നൈറ്റ് മോഡിൽ കാണിച്ചു തരാം. അതിപ്പോൾ കാണിച്ചു തന്നിട്ട് വലിയ കാര്യമില്ല, നൈറ്റ് മോഡിലാണ് അതിൻ്റെ കളി കിടക്കുന്നത്. പിന്നെ വണ്ടിൻ്റെ ഡോറ് അതുപോലെ തന്നെ വൈപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വർക്കിംഗ് ആണ്. അപ്പോൾ ഈ ഒരു മോഡ് നാളെ വൈകുന്നേരം 3 മണിക്കാണ് റിലീസ്, അതായത് 27-ാം തീയതി വൈകുന്നേരം 3 മണിക്ക്. അപ്പോൾ ഞാൻ മല്ലു റൈഡേഴ്സിൻ്റെ അഡ്മിൻസിൻ്റെ ചാനലും അവരുടെ ഒഫീഷ്യൽ ചാനലിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കാരണം നമുക്ക് വേണ്ടി ഇത്രയും നല്ലൊരു മോഡ് ഇറക്കിയതല്ലേ. പിന്നെ വണ്ടീൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടി അവിടെ കിടന്ന് കുറേ തുള്ളിച്ചാടി, പക്ഷേ എത്രയായിട്ടും വണ്ടീൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുന്നില്ല. അപ്പോൾ വണ്ടീൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല എന്നാണ് തോന്നുന്നുണ്ട്. വണ്ടി റിലീസായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അതേ പറയുന്നുള്ളൂ. പിന്നെ വണ്ടീൻ്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഈ ഒരു അപ്ഡേറ്റ് ചെയ്തവർക്കൊക്കെ അറിയാം, നമ്മുടെ ജെറ്റ് ബസ്സിൻ്റെ ബ്രേക്ക് വണ്ടിക്ക് തീരെ ബ്രേക്കില്ല. അതുപോലെ തന്നെ ഈ ഒരു ബോർഡിനും അത്യാവശ്യം ബ്രേക്ക് ഉണ്ട്, എന്നാലും ഒരു പൊടിക്ക് ബ്രേക്ക് കുറഞ്ഞു പോയി. അത് നമ്മുടെ വെഹിക്കിൾ എഡിറ്ററിൻ്റെയും ഈ ഒരു അപ്ഡേറ്റിൻ്റെയും കുഴപ്പമാവുന്നതാണ് എൻ്റെ സംശയം. ഇവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ മാക്സിമം ബ്രേക്ക് കൂട്ടിയിരിക്കണേ. അപ്പോൾ നമ്മുടെ പെട്ടെന്നൊരു അപ്ഡേറ്റ് വരാൻ വേണ്ടി എല്ലാവരും മേലിയൊക്കെ മെയിൽ അയക്കുക. പിന്നെ ഈ ഒരു വണ്ടിയുടെ ടോപ്പ് സ്പീഡ് എന്ന് പറഞ്ഞാൽ 179 എനിക്ക് കിട്ടിയത്. അതായത് ഞാൻ സ്പീഡ് ടെസ്റ്റിന് പോയപ്പോൾ അവിടെ ചെറുതായിട്ടൊന്ന് മൂഞ്ചി. അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് ആർക്കെങ്കിലുമൊക്കെ കിട്ടാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഏകദേശമൊക്കെ കഴിഞ്ഞു, ഇനി നമുക്ക് നമ്മുടെ വണ്ടീൻ്റെ ലൈറ്റ് ടെസ്റ്റ് ഒന്ന് നോക്കണം. അപ്പോൾ നമുക്ക് നേരെ നൈറ്റ് മോഡിലേക്ക് പോവാം. പിന്നെ ഒരു കാര്യം, ഇത്രയും വർക്കും കാര്യങ്ങളൊക്കെ ഈ ഒരു മോഡിന് വന്നിട്ട് 1 GB സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുമെന്നാണ് നമ്മുടെ മല്ലു റൈഡേഴ്സിൻ്റെ അടിമയും പറഞ്ഞത്. ഈ ഒരു വീഡിയോയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ട് ലാഗ് അവിടെയും ഇവിടെയൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫോൺ സാംസങ് ആണ്, അതുപോലെ തന്നെ ഫോൺ മെമ്മറി ഫുള്ളായി കെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇനിയിപ്പോൾ എക്സ്പോർട്ട് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, ആദ്യം ചെയ്ത് വെച്ചൊരു വീഡിയോ ഡിലീറ്റ് ആക്കിയിട്ട് കാണാം, അങ്ങനെ ചെയ്യരുത്. അപ്പോൾ ഫോൺ മെമ്മറി ഫുള്ളായി കിടക്കണോണ്ടാണ് ചെറുമട്ടത്തിലെ ലാഗ് ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ട്. അത് ഏത് മോഡിട്ടാലും എനിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് വീഡിയോ ലെങ്ത് അടിപ്പിക്കണില്ല, നമുക്ക് നേരെ നൈറ്റ് മോഡിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ നൈറ്റ് മോഡിലെത്തിയിട്ടുണ്ട്. നല്ല നിലാവുള്ള രാത്രിയാണ്, നല്ല വെളിച്ചമുണ്ട്, കൂടുതൽ ഇരുട്ടൊന്നുമില്ല. അപ്പോൾ ഫസ്റ്റ് ഹെഡ്ലൈറ്റ് ഓൺ ആക്കുമ്പോൾ നമുക്ക് അവിടെ വേണ്ടിയൊക്കെ ചെറുതായിട്ട് ലൈറ്റ് കാണാം. ആ ഒരു ഡാഷ് ബോർഡ് മൊത്തം ആ ലൈറ്റ് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. പിന്നെ വണ്ടിൻ്റെ ടോപ്പ് ലൈറ്റ് കത്തണ കാണാം. അങ്ങനെ കുറച്ച് ലൈറ്റേ ഉള്ളൂ നമ്മൾ ഹെഡ്ലൈറ്റ് ഡിമ്മിൽ കിടക്കുമ്പോൾ. പിന്നെ നമ്മൾ ഹെഡ്ലൈറ്റ് ബ്രൈറ്റിക്ക് ആക്കുമ്പോൾ നമുക്ക് അവിടെയും ഇവിടെയൊക്കെ കുറേ ലൈറ്റ് വരുന്നു കാണാൻ പറ്റും. പിന്നെ നമ്മളെ ഹെഡ്ലൈറ്റിൻ്റെ അവിടെ ഒരു നിയോൺ ലൈറ്റും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു നിയോൺ ലൈറ്റിൻ്റെ കളറ് ചിലപ്പോൾ ലിവറിൻ്റെ കളറ് ചേഞ്ച് ആവണതിനനുസരിച്ച് ആവുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ വണ്ടിമേൽ പച്ച കളറിലുള്ള ആ ഒരു ലിവറാണ് കിടക്കുന്നത്, അപ്പോൾ നിയോൺ ലൈറ്റ് പച്ച കളറിലാണ് കാണുന്നത്, എന്താണെന്ന് അറിയില്ല. അപ്പോൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇതൊരു LED മോഡ് തന്നെ പറയാം. പിന്നെ 3-ാമത്തെ ആനിമേഷൻ എനിക്ക് പറയാൻ മറന്നുപോയി.
മൂന്നാമത്തെ ആനിമേഷൻ കീ ഓൺ ആക്കുമ്പോൾ നമുക്ക് അടിക്ക് ഒരു ലൈറ്റ് മാതിരി ലൈറ്റിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇറങ്ങി വരും. പിന്നെ വൈപ്പർ ഓൺ ആക്കുമ്പോഴാണ് നമ്മളെ വണ്ടിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ലേസർ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യല്. ഞാൻ വണ്ടിൻ്റെ ഉള്ളിൽ കയറി കാണിച്ചിട്ട് കണ്ട ഈ ഒരു സംഭവം നമ്മൾ വണ്ടിൻ്റെ വൈപ്പർ ഓൺ ആക്കുമ്പോഴാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അനങ്ങി കളിക്കൽ. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു അടിപൊളി മോഡാണ്. അതുപോലെ തന്നെ മല്ലു റൈഡേഴ്സിൻ്റെ ഫസ്റ്റ് മോഡാണ്. അപ്പോൾ അവരെ ചാനലിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കണേ. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ താഴെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്തൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരെ ബൈ ബൈ.